രാജ്യത്ത് കഴിഞ്ഞ 10 വർഷത്തിലധികം 10-12 വർഷത്തിലധികമായി ഒരു ബോംബ് സ്ഫോടനം പോലും നടന്നിട്ടില്ല. പക്ഷേ അത് അസ്വസ്ഥമാക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു വിഭാഗം, ജനവിഭാഗം എന്ന് പറയാൻ പറ്റില്ല, ഒരു പിടി ജനങ്ങൾ ആൾക്കാരിവിടെ ഉണ്ട്. അത് രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കണം, ബോംബ് സ്ഫോടനം നടത്തണം, ഈ നിരപരാധികളെ ആൾക്കാരെ കൊന്നൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന തീവ്രവാദ വിഭാഗമുണ്ട്. ഈ മതരാജ്യം വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു തീവ്രവാദ വിഭാഗം, അവരിങ്ങനെ രാജ്യത്ത് ബോംബ് സ്ഫോടനം നടത്താനുള്ള ശ്രമങ്ങൾ അപ്പോൾ തന്നെ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗം അപ്പോഴപ്പോൾ തന്നെ അറിയുകയും അതിനെ അവരുടെ പിടികൂടുകയും ആ ബോംബ് സ്ഫോടനം നടത്താൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അവരുടെ ശ്രമം നടക്കുന്നു. രാജ്യത്തിൻ്റെ പുറത്തു നിന്നും അവർക്ക് എല്ലാ സഹായങ്ങളും ലഭിക്കുന്നുണ്ട്. ചില രാഷ്ട്രീയ പാർട്ടികൾ പോലും അവരെ സഹായിക്കുന്നുണ്ടെന്ന വിവരമാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ രാജ്യത്ത് പല പ്രദേശങ്ങളിലും പിന്നെ പ്രധാന സ്ഥലങ്ങളിൽ ഭീകരാക്രമണം ഭീഷണിയുണ്ടെന്നുള്ള ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. കനത്ത ജാഗ്രതാ നിർദ്ദേശം എല്ലായിടത്തും ഇപ്പോൾ ഗവൺമെൻറ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനത്തിരക്കേറിയ പ്രദേശങ്ങൾ, ഇസ്രായേൽ എംബസി, വിദേശ സഞ്ചാരികൾ എത്തുന്ന പ്രദേശങ്ങൾ, മറ്റ് ആരാധനാലയങ്ങൾ എന്നിവ ഭീകര ലക്ഷ്യം വയ്ക്കുന്നുവെന്നാണ് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. നവരാത്രി മുതൽ ദീപാവലി വരെയുള്ള കാലയളവിലാണ് ആക്രമണ സാധ്യതയെന്നാണ് ഇൻ്റലിജൻസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ നവരാത്രി യുദ്ധ കാലഘട്ടത്തിൽ നമ്മുടെ അമ്പലങ്ങളെല്ലാം അണിഞ്ഞൊരുങ്ങുന്നതും അവിടെ എല്ലാം ഒരു വിശ്വാസികൾ തടിച്ചു കൂടുന്നതും, ലക്ഷക്കണക്കിന് വിശ്വാസം തടിച്ചു കൂടുകയും ചെയ്യുന്നതാണ്, അവിടെയെല്ലാം ബോംബ് വയ്ക്കുക എന്ന ഉദ്ദേശമാണ്. ഇത് പറയുമ്പോൾ നമുക്ക് അറിയാം, തൊട്ട് അടുത്ത രാജ്യമായ ബംഗ്ലാദേശിൽ ഒരാഴ്ച മുമ്പ് വലിയ ഒരു പ്രകടനം നടന്നു. അവിടുത്തെ ഭൂരിപക്ഷ മതവിശ്വാസത്തിൽപ്പെട്ട അവിടുത്തെ ജനങ്ങളാണ്, രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ നേതൃത്വത്തിലാണ് ഒരു വലിയ പ്രകടനം നടന്നു. ആ പ്രകടനത്തിൽ അവർ വിളിച്ച മുദ്രാവാക്യം ഒരേ ഒരു മുദ്രാവാക്യമാണ്, ദുർഗാ പൂജ ഈ രാജ്യത്ത് നടത്തരുത് എന്നതായിരുന്നു അവരുടെ മുദ്രാവാക്യം. ബംഗ്ലാദേശിലാണ് നമ്മുടെ സഹായത്തോടുകൂടി, നമ്മുടെ പിന്തുണയോടുകൂടി, നമ്മുടെ പട്ടാളം ജീവൻ അർപ്പിക്കുകയും പല വിലപ്പെട്ട പട്ടാളക്കാരുടെ ജീവൻ കൊടുത്ത് പാകിസ്ഥാനുമായി യുദ്ധം നടത്തി നമ്മൾ സൃഷ്ടിച്ചു കൊടുത്ത ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. നമ്മുടെ കനിവിൽ ഉണ്ടായ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ആ ബംഗ്ലാദേശിൽ മത ഇസ്ലാമിസ്റ്റുകളായ, അതായത് തീവ്ര മതവിശ്വാസികൾ ആ ഭരണം പിടിച്ചെടുക്കുകയും ഇപ്പോൾ അവിടെ ന്യൂനപക്ഷങ്ങൾക്ക് രക്ഷയില്ലാത്ത അവസ്ഥ, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിന്ദുക്കളുടെ വിശ്വാസമാണ് ദുർഗാ പൂജ. അവിടെ ബംഗ്ലാദേശിലെ പ്രധാന പ്രദേശങ്ങളെല്ലാം നടത്തുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോലും ദുർഗാ പൂജ നടത്തരുതെന്ന് പറഞ്ഞാണ് പ്രകടനം നടത്തിയത്. അപ്പോൾ അത് ആലോചിക്കുക. അതും കുറച്ച് നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തും ദുർഗാ പൂജ എല്ലാ ഭാഗത്തും, പ്രത്യേകിച്ച് പശ്ചിമബംഗാളിലും ഡൽഹിയിലും ഗുജറാത്തിലും എല്ലായിടത്തും UP ദുർഗാ പൂജ, കേരളത്തിലുമുണ്ട്, ശക്തമായി നമ്മൾ നടത്തുന്ന, അല്ലെങ്കിൽ വളരെ ആവേശത്തോടെ നടത്തുന്നതാണ്. അതിനെയെല്ലാം തകർക്കാനുള്ള ശ്രമം ഉണ്ട് എന്ന ഇൻ്റലിജൻസ് റിപ്പോർട്ട് നമ്മളെ, സത്യത്തിൽ നമ്മളെ ഭയപ്പെടുത്തുന്നത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ആക്ഷേപകരമായ പോസ്റ്റുകൾ വഴി സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ഗൂഢാലോചന നടക്കുന്നതായി ഇൻ്റലിജൻസ് റിപ്പോർട്ട് നൽകുന്നുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ അവിടെ നമ്മുടെ പിന്നെ പള്ളി തകർത്തുന്നോ, അല്ലെങ്കിൽ അവിടെ അമ്പലം തകർത്തുന്നുള്ള പിന്നെ മെസ്സേജ് വരും, അപ്പോൾ നമ്മൾ ഇറങ്ങും, ബഹളമാവും. അതിൻ്റെ എല്ലാ ശ്രമം നടത്തുന്നുണ്ട് എന്നാണ് ഇൻ്റലിജൻസ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. വിദേശ സഞ്ചാരികൾ വൻതോതിൽ താമസിക്കുന്നതിനാൽ ഹോട്ടലുകളും തീവ്രവാദി ലക്ഷ്യമിട്ടേക്കാമെന്നും മുന്നറിയിപ്പുണ്ട്. സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് എല്ലാ ഉദ്യോഗസ്ഥർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അറിയുന്നുണ്ട്. എന്തായാലും ആരാധനാലയങ്ങൾ, മാർക്കറ്റുകൾ, ആശുപത്രികൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ എന്നിവയുൾപ്പെടെ തിരക്കേറിയ സ്ഥലങ്ങളിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. സാധാരണ വേഷത്തിലെത്തുന്ന പോലീസുകാരാണ് പരിശോധന നടത്തുന്നത്. സംശയാസ്പദമായ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങളോട് സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മൾ ചെയ്യുക തന്നെ വേണം. കാരണം നമ്മുടെ രാജ്യത്ത് അസ്വസ്ഥത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവർ ഇന്ത്യയിലുമുണ്ട്, ഇന്ത്യക്ക് പുറത്തുമുണ്ട്, ഇന്ത്യയിലെ പ്രധാന ചില രാഷ്ട്രീയ പാർട്ടികൾക്കും അതിൽ പങ്കുണ്ട്.